ഈ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ ആ ഒരു മാസം സബ്സിഡി ഇല്ലാതെ നമുക്ക് എത്രത്തോളം നഷ്ടമുണ്ടായി എന്ന് ഓഗ്മെന്റ് റിയാലിറ്റിയിലൂടെ ദിവീഷ്. ഹാഷ്മി, ഏകദേശം 80 ലക്ഷത്തിലേറെ ഉപഭോക്താക്കളാണ് കേരളത്തിൽ പാചകവാതകം ഉപയോഗിക്കുന്നത്. ആ ഒരു കണക്കെടുത്താൽ ഏകദേശം 1050 കോടി രൂപയാണ് സബ്സിഡി ഇനത്തിൽ നമുക്ക് നഷ്ടമായത്. നമുക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലെ പാചകവാതകത്തിൻ്റെ വിലയും നമുക്ക് കിട്ടേണ്ടിയിരുന്ന സബ്സിഡിയും, ഇത് കിട്ടാതെ പോയതാണ്. ആ സബ്സിഡിയും ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ജനുവരി മാസത്തിൽ 703 രൂപയായിരുന്നു നമ്മുടെ ഒരു സിലിണ്ടർ പാചകവാതകത്തിൻ്റെ വില. ഇത് ഗാർഹിക വിലയാണ് പറയുന്നത്. അന്ന് 140 രൂപ നമുക്ക് സബ്സിഡി, 140 രൂപ 60 പൈസ സബ്സിഡിയായി കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അത് കിട്ടാതെ പോയി. ഫെബ്രുവരി വന്നപ്പോഴേക്കും ഗ്യാസിൻ്റെ വില കൂടി 778 ആയി. അപ്പോൾ സബ്സിഡിയായി ലഭിക്കേണ്ടിയിരുന്നത് 155 രൂപ 60 പൈസയായിരുന്നു. മാർച്ചിലേക്ക് വരുമ്പോൾ വീണ്ടും വില കൂടി 828 രൂപ 50 പൈസയായി. അങ്ങനെ വരുമ്പോൾ 165 രൂപ 7 പൈസയായിരുന്നു നമുക്ക് 70 പൈസയായിരുന്നു നമുക്ക് സബ്സിഡിയായി കിട്ടേണ്ടത്. അതും കിട്ടാതെ പോയി. ഏപ്രിലേക്ക് വരുമ്പോൾ വില ചെറുതായിട്ടൊന്ന് കുറഞ്ഞു, 818 രൂപ 50 പൈസയാണ്. അപ്പോൾ 163 രൂപയായിരുന്നു സബ്സിഡി വരേണ്ടിയിരുന്നത്. മെയിലും അതേ വില തുടർന്നു, മാറ്റമുണ്ടായില്ല. ജൂണിലും അതേ വിലയാണ്. അങ്ങനെ ആ ഒരു 3 മാസം കാര്യമായ വില മാറ്റങ്ങളില്ലാതെ മുന്നോട്ട് പോയെങ്കിൽ ജൂലൈയിലേക്ക് എത്തുമ്പോൾ വീണ്ടും ആ വലിയൊരു കുതിപ്പാണ് ഉണ്ടായത്. 844 രൂപയായി ഉയർന്നു. അപ്പോൾ 168 രൂപയാണ് നമുക്ക് സബ്സിഡി കിട്ടേണ്ടിയിരുന്നത്. ഓഗസ്റ്റ് ഈ മാസം എത്തുമ്പോഴേക്കും അത് 869 രൂപ 50 പൈസ എന്ന വിലയിലേക്ക് പോവുകയാണ്. 179 രൂപയാണ് നമുക്ക് സബ്സിഡിയായി കിട്ടേണ്ടിയിരുന്നത്. അങ്ങനെ കേരളത്തിൽ ആകമാനം 1050 കോടി രൂപയുടെ നഷ്ടം ഈ സബ്സിഡി ലഭിക്കാതായതോടുകൂടി ഉണ്ടായെന്നാണ്. സബ്സിഡി വെട്ടിക്കുറച്ചതും പോകട്ടെ, അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്നുണ്ടായിരിക്കുന്ന രണ്ട്, ഗാർഹികമാകട്ടെ വാണിജ്യമാകട്ടെ, പാചകവാതക സിലിണ്ടറായിരിക്കുന്ന വലിയ വിലവർധന. അത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ ഒരു താളം തെറ്റിക്കുന്നത് തന്നെയാണ് ഹാഷ്മി.